Good morning, everyone. Who has turned up, really want to say thank you. We'll actually formally kick off on the rotary session. Welcome to the Kairos 2024 event. We'll start with worship, as since this is a rotary session, the worship we're going to start here. But before that, managing our meeting has idea that to formally kick off this event. And for a welcome speech, and Soni Cheche, invite you. Once again, good morning, everyone. On behalf of St. George Indian Orthodox Church, I am delighted to welcome His Grace Kiwargismar Philoxenos Metropolitan, Reverend Father Robin P. Thomas, Managing Committee members, Sunday School teachers, MMS members, Youth Movement members, parents, and my dear children to our annual family retreat, Kairos 2024. It is truly a blessing to see all of you in this lovely morning. As we gather here in this beautiful church, we are reminded of the words from Psalm chapter 133, verse 1. How good and pleasant it is when God's people live together in unity. This retreat is a special time for us to strengthen our bonds as a church family, to grow closer to one another, and most importantly, to deepen our relationship with God. Over the few next hours, we have a wonderful lineup of activities like singing sessions, quiz programs, speech and worship sessions. These are designed not only to entertain and engage us, but to also inspire and challenge us in our faith journeys. I encourage everyone to take this opportunity to reflect, relax, interact with each other, share our feelings and happiness. Let's open our hearts and minds to the presence of God and the love of our church family. As we embark on this retreat, let's keep in mind the words of Jesus in St. Matthew, chapter 18, verse 20. For where two or three gather in my name, there I am with them. With Christ at the center of all we do, this retreat will surely be a time of blessing and joy. Once again, I welcome each and every one of us who have gathered here. Let's make the most of this time together, creating lasting memories and growing stronger in our faith. May God bless each one of us throughout this retreat. Thank you. Worship session. We'll do something differently. We just play a couple of tracks, YouTube videos in here. We'll play a song with you, and we'll just sing along. We'll play the lyrics on the sides. And we usually just guilty of song. We just sing along. We don't really make it a point to actually sing from the heart. So that's the reason we thought we'd show it on the screen, just that as you sing along. Our first song is quite familiar to everyone, and the second song is probably not so a lot, but Sharanda songs are easy to catch up, so let's just sing along with the song, yeah? Alinane innayola nandula paata, and start, yeah? Thank you.
To get together in fellowship, or a Saturday of our lives, or a weekend of our lives, we've got the opportunity one more time to get together in fellowship, to celebrate this retreat, get together in fellowship, learn some messages, play some good fun activities. ഒരു ദിവസം കൂടെ നമ്മുടെ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. ഒരു ദിവസം കൂടെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് വരാനായിട്ട്. ഹീസ് ഗിവൺ എസ് ഹെൽത്ത്, ഹീസ് ഗിവൺ എസ് വെൽത്ത്, ഹീസ് ഗിവൺ എസ് ഓൾ എസ് ലവ്, ഹീസ് ഗിവൺ എസ് ഓൾ എസ് പൊസിഷൻസ്. ദേർസ് എ ലോട്ട് ഓഫ് തിങ്സ് ടു താങ്ക് ആർ ലോർഡ് ഫോർ. And let's just take this opportunity to really thank our Lord. Thank Lord for His immense blessings that He showered upon us. Thank Lord for the immense love that He's showing us. Palapuram, we are guilty of not realizing the extent of God's love to us. We're not guilty of
taking everything for granted. We're guilty of taking Christ for granted. Let's take this opportunity to bow down, complete submission to our Lord. Let's take this opportunity to pray for all the people who are suffering in the world right now. We've got this opportunity to come into this place in full health, full position, full wealth. There's a lot of people, as we speak, there are millions of people out there, especially Gaza, where they are living out of bond and fraud, where they're living, they're not being able to spend a night under a roof. കുറേ ടെൻറ്റുകളായിട്ട് മാറി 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 കഴിയുന്ന എത്രയെത്ര ആൾക്കാരുണ്ട്, എത്ര കുഞ്ഞുങ്ങൾ, ഈവൻ ബിഫോർ ദി ഹിറ്റ് മേ ബി വൺ ഓർ ടു ഇയേഴ്സ് ദി ടേക്കൺ അവേ ഫ്രം ദിസ് വേൾഡ് ഓർ ഗോയിങ് ത്രൂ സിവിയർ ഇഞ്ചുറീസ് ആൻഡ് ട്രോമ. ലെറ്റ്സ് ഓൾസോ പ്രേ ഫോർ അവർ കൺട്രി, ലെറ്റ്സ് പ്രേ ഫോർ അവർ ഫാമിലീസ്, ലെറ്റ്സ് പ്രേ ഫോർ എവറി വൺ എൽസ് വി സപ്പോസ് ടു പ്രേ ഫോർ. ലെറ്റ്സ് ഓൾസോ ടേക്ക് ദിസ് ഓപ്പർച്യൂണിറ്റി ടു കം ഇൻ ടു ദ പ്രസൻസ് ഓഫ് ദ ലോർഡ് ഇൻ ഫുൾ സീക്കിംഗ് ഫോർ ഗിവ്നെസ്. ആസ് വി ഓൾ നോ, ഇതൊരു റിട്രീറ്റ് കൂടിയാണ്. ദിസ് ഇസ് എ ടൈം ടു ആക്ച്വലി ഫോർ ഓൾ ഫസ്റ്റ് ടു ഇൻട്രോസ്പെക്ട്. This is the time for all of us to take a step back and reflect as well. Let's take this opportunity for all of that. I invite from the Ben side, I invite Samson Bhai to come over and pray on all of these topics. Samson Bhai, please. Thank you very much for inviting us to the കർത്താവിനായി ഒരുപാട് കോണം ഞങ്ങളെ സഹായിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ
ഇതിനെ മറ്റു വാസികളോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന തിരുമേനി. അപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഇനാഗ്രേഷൻ പ്രയേഴ്സ് എല്ലാം അമ്മയുടെ കാര്യങ്ങൾ നൽകുന്നു. കർത്താവെ, ഇതിൻ്റെ അനുഗ്രഹം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. അവരെടുത്തിരിക്കുന്ന അപ്പോൾ ഞങ്ങളുടെ സഹോദരങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ മേൽ കർത്താവെ കൂടെ ഇരിക്കണമേ. അവരെ മുൻപോട്ട് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യഘട്ടങ്ങളിൽ ഒരിക്കലും ഉപേക്ഷിക്കാനുള്ളതായി കർത്താവ് കൂടെ സഹായിക്കുകയും വിലപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കുന്ന ഇന്നുവരെ നടന്നിരിക്കുന്ന എല്ലാ നന്മകൾക്കും എല്ലാ ദാനങ്ങൾക്കും അങ്ങക്ക് സ്തുതി അർപ്പിക്കുവാനായിട്ട് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലിരിക്കുന്നു. ഞങ്ങളെ അതിനെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങയുടെ വചനങ്ങൾ കേൾക്കുമ്പോൾ അപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അത് ആഴമായി പതിയുവാൻ ഞങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം, ഞങ്ങളുടെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് ഓർമ്മിപ്പിച്ച് ഞങ്ങളെ നയിക്കുവാൻ തക്കണം ദൈവം ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നടക്കാൻ വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളോടും കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. അപ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾ വന്നത് വെറുതെ ആയിരിക്കുവാനല്ല, കർത്താവേ, എൻ്റെ ദൈവത്തെ കൂടുതലായി അറിയുവാൻ, എൻ്റെ ദൈവത്തെ മനസ്സിലാക്കുവാൻ, ദൈവമേ അങ്ങ് ഞങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നു എന്ന് അറിയുവാൻ ഒക്കെയും ഞങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്തുമാറാണെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇനിയും അനേകം ഉണ്ട്. കർത്താവേ, ഞങ്ങളുടെ കൂടെ ഇരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തവനായ ദൈവം, ഞങ്ങളുടെ പ്രയാസ ഘട്ടങ്ങളിൽ അപ്പോൾ ഞങ്ങളുടെ ചുറ്റിനും ആരുമില്ലാത്തപ്പോഴൊക്കെയും അപ്പോൾ ഉയരങ്ങളിലേക്ക് നോക്കുമ്പോൾ ഞങ്ങളുടെ സഹായം ഇറക്കി നൽകുന്നവനായ ദൈവം, അപ്പോൾ അങ്ങയുടെ കരം കാണുവാൻ, അങ്ങ് ഇതുവരെ നടത്തിയ വഴികളൊക്കെയും ഓർക്കുവാനും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യാനായി പ്രാർത്ഥിക്കുന്നു. അധികമായി നൽകി ഞങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. സർവേശ്വരന്മാരുടെ നാമത്തിൽ കഴിയുന്ന താഴ്ന്നോട് അപേക്ഷിക്കുന്നു. കൃപയുണ്ടായി സന്തോഷിക്കുന്നതുമാറാകട്ടെ. Our Heavenly Father, we thank you, Lord Jesus, for giving us this beautiful morning to gather and come and sit in your presence, Lord, to praise and worship you. Heavenly Father, when there are so many people all across the world who are suffering from many troubles and problems, from diseases and from pain and distress, Lord, you gave us the chance, Lord Jesus, to sit in your presence with good health and peace. We thank you, Heavenly Father, for giving us this time to praise and worship you as a church, Lord. Today we submit this retreat into your hands, Lord Jesus. You alone know, Lord, there are so many people who work behind to make this a blessed event, Lord Jesus. We pray for all the people who have gathered here today, Lord. We pray for many more to join us, Lord Jesus, in due course of time. We pray that it's a blessed time for everyone, Lord Jesus. We submit up all our loved ones into your hands, Lord, our parents and our brothers and sisters who are there with us, who are away from us, Lord. We submit our children into your hands, Heavenly Father. We thank you for all our children, Lord Jesus. Seal them all with your precious blood, Heavenly Father. Give us, Lord Jesus, the grace to mold them up in the way you want them to be, Lord Jesus. Oh Lord, help us to give them the word of the Lord to be a lamp for their feet, Lord Jesus. Guard them and protect them, Lord, from all harm and evil, Lord. Give us the grace to be prayerful parents, Lord Jesus. We pray for all our friends who are expecting children, who are praying for a child for many years, Lord Jesus. Bless everyone, Lord. Heavenly Father, we pray for the youth in our church, Lord Jesus. Heavenly Father, let your blessing be there upon every individual, Lord Jesus, who can get there. We pray for our youth. Let them be a pillar of strength for this church, Heavenly Father. We pray for our Archan and Akarini, Lord Jesus, who will be joining us in the afternoon session. Heavenly Father, be with them, Lord. Let them be there, Lord Jesus, to guard and protect our church, Lord Jesus. Heavenly Father, we pray for the service that's taking place in our brethren church. Heavenly Father, let everything go on well there, Lord Jesus. We pray for all our prayer requests, Lord. We submit everything into your hands, Lord Jesus. We pray for many people who are suffering from diseases, Lord, who have requested us to pray for them, Lord Jesus. Many of our children who are writing exams or preparing for exams, Lord Jesus, give them all your wisdom, Heavenly Father. Lord, as your word says, when two or three gather in your name, you have promised to be in the midst of us, Heavenly Father. Answer our prayers, Lord Jesus.
Fill us with your Holy Spirit. We pray for people who are giving your message today, Lord Jesus. Let it be a day to remember you and reflect upon us, Lord Jesus, and come closer to you, Heavenly Father. We pray for the nations that are being affected by war, Lord Jesus, all across the world. Many people who do not even have one time's meal. Many are suffering from not even having a home, Lord Jesus. We want to thank you, Lord Jesus, for all the blessings you've showered upon us, Lord. Provide us with good leaders, Lord Jesus, all across the world. Give them all the wisdom you gave Solomon, Lord Jesus. Heavenly Father, we pray for many people, Lord Jesus, who have requested us for their personal prayers, who are emotionally down, physically, financially down, Lord Jesus, who do not have anybody to share their troubles and problems. Heavenly Father, we want to thank you, Lord Jesus, for each and every blessing you have showered upon us, Lord. Forgive us, Lord Jesus, if we have sinned against you, knowingly or unknowingly, Lord. Forgive us if we have hurt anyone, Lord Jesus, with our words, actions, thoughts, deeds, anything, Lord Jesus. Fill us with your Holy Spirit, Lord. Give us the fruit of the Holy Spirit, Lord. Heavenly Father, if we have forgotten to pray for anyone, Lord, forgive us, Jesus. We pray that today it's a blessed day, Lord, in whatever big or small things that are happening today, Lord. From the youngest kid, Lord Jesus, to the eldest person, Lord, let your presence and your Holy Spirit be there upon us, Lord. Let your guardian angels always be there upon all of us, Lord. We thank you for this church. We thank you for the fellowship that we have here, Lord Jesus. We pray that every member of our church grows spiritually, Lord Jesus, more than anything else. Heavenly Father, feed us with your word, Lord. Thank you, Jesus, for everything, Lord. We pray that it's a blessed day, Lord. All this we ask in the precious name of our Lord and Savior, Jesus Christ. Amen. Thank you, Prince Lee and Samsonbhai. Thank you. It's always refreshing when we start the worship session. Let's spend a little of time. I know we're a little behind time, so let's spend a little time pulling up from the scriptures. Let's actually take some time to study from the scriptures right now. And we've been allotted some time as part of the youth session. So. Let's pull up and I've just made sure we pull up a slide as well. You can always have the opportunity to look at the slide and just don't fall asleep. And don't worry, now we'll try to keep it as short as possible so that straight away we can also have some activities and game session as well. I know Aaron is here somewhere. She's here. Okay. Yeah, so she's all ready to start a game session very soon. Let's pick up a passage from the Bible, from St. Luke. And if one of the kids, Gabe, do you want to just read out on it? Can you? Okay. You read? Maybe. Yes, Luke. Yeah. Let's pick up a passage from Luke and Adrian. Yeah. St. Luke 19:1-10. Then Jesus entered and passed through Jericho. Now behold, there was a man named Zacchaeus, who was a chief tax collector, and he was rich. And he sought to see who Jesus was, but could not because of the crowd, for he was of short stature. So he ran ahead and climbed up into a sycamore tree to see him, for he was going to pass that way. And when Jesus came to the place, he looked up and saw him, and said to him, Zacchaeus, make haste and come down, for today I must stay at your house. So he made haste and came down and received him joyfully. But when they saw it, they all complained, saying, he has gone to be a guest with a man who is a sinner. Then Zacchaeus stood and said to the Lord, look, Lord, I give half of my goods to the poor. And if I have taken anything from anyone by false
association, I restore fourfold. And Jesus said to him, today salvation has come to this house, because he also is a son of Abraham. For the Son of Man has come to seek and to save that which was lost. Thank you, Adrian. Can everyone just have a big round of applause for Adrian? We've got the same passage, the next slide, we've got the same passage. But what I've done is, it's not unfamiliar to any one of us. We're all really familiar with this passage. But what I've done is, I've just put a few words in bold and red. Key takeaways from this passage. And the central theme of this passage that I want to take is our inherent shortness. Yeah. So we're learning from the story of Zacchaeus. Zacchaeus is, I think, I'm going to name that. So we're trying to understand the inherent shortness in us from this passage. Okay, what's the keywords? So we've just highlighted a few keywords here. The first one being Zacchaeus, who was a chief tax collector. He's a chief tax collector. That word has been bolded. And if you know our Jewish kalagattale, one of the most hated professions among the general crowd is a tax collector. Would you know why? Think of it this way. If there's a tax collector who's coming from the Jewish crowd, if you've got a tax collector who's coming from the Jewish crowd, what he's essentially doing is, he's working for the Romans. He's working for the Romans. So he's one among the Jews. But he's working for the Romans. And what he's essentially doing is he's extorting money. He alkara in the tax at the tana, Romans noted. So as far as the general public is saying, what are they saying? He mentioned the cash extorted the Romans noted. So they, as far as they're concerned, he's the biggest villain. As far as they're concerned. There's also another tax collector that we know from the Bible. Anyone knows who we're talking about? Another tax collector in the Gospels? Ada? Any guesses? Maybe. Levi, who is St. Matthew, the author of the first gospel. Yeah. Right? Why I brought this, for the same reason. Remember that our gospel, the very first gospel in our books is written by St. Matthew. He was a tax collector. That's our credibility of our gospel. Remember that it is written by a person who is probably the worst, like a most hated among the Jews. He's testifying about Christ there and writing the, it's not necessarily the first in terms of dating, but the first book on our Gospels is written by the person who's probably the most hated. Just to show how credible, what would you ideally do? You would pick the three most favorite disciples of Christ, Peter, John, that's the ideal preference. But so what has happened? Probably the least favorite, the apostles the worst, Alkar Eton Deshapana, Gospel Matthew of Gospel of St. Matthew. Just to understand how much people hate this profession, I thought I'll bring that up. Again, he was rich, as I was telling. He's rich how? Because he's also extorting money from the people, from the general public, power Alkar and extort Edana. Now we come to the main word. Namde ee session le, I think we want to limit it to the next 15-20 minutes earlier. We'll try to wind it up. Short stature, it says he sought to see who Jesus was, but could not because of the crowd, for he was of short stature. He was of short stature. Either you inherent physical issue or not, like shortness. We talk about eating. I think pull-ups or basketball, you know, your shortness will be shortened. I tried doing pull-up, decent height. But I don't think any sort of vitamins, doctor can testify, any sort of vitamins or broccoli or veggies or whatever, shortness on that issue, it's your inherent quality or whatever, it is an inherent issue in you. So, but the beauty of this is, if you look at it, it also says, he sought to see who Jesus was, but could not because of the crowd. Okay, he's short, he's trying to see Jesus, but blame it's saying because of the crowd.
And take a step back and think. ഒരു പരിധി വരെ ദിസ് ഇസ് ഓൾസോ ആ റിഫ്ലക്ഷൻ റൈറ്റ് വെൻ വി ലെറ്റ്സ് സേ നമ്മള് നമ്മൾ പള്ളി വരുന്നില്ല ഒരു പക്ഷേ നമ്മൾ എന്തെങ്കിലും കാരണം ആണെങ്കിൽ വി മറ്റ് സേ ചേർച്ചിനകത്ത് പൊളിറ്റിക്സ് ആയിരിക്കും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വി മറ്റ് സേ ലൈക്ക് ഇൻ നമ്മുടെ ഇൻഹെറന്റ് ഷോർട്ട്നെസ് വി ട്രൈ ടു പുട്ട് ഇറ്റ് ഓൺ ദം ആൻഡ് ദാറ്റ്സ് ഈ ഓത്തർ എഴുതുന്നതും സക്കിയസിന്റെ ഒരു ഒരു പിക്ചറിൽ കൂടെയാണ് അത് കാണിക്കുന്നത് ആൻഡ് ഹീസ് ഓൾസോ വെൻ ഹീസ് ലുക്കിംഗ് അറ്റ് ഇറ്റ് ഹീസ് സേയിങ് ഹീ ഷോട്ട് ഐ കാൺ സീ ജീസസ് ബട്ട് വൈ ഇസ് ദാറ്റ് ബിക്കോസ് ഓഫ് ദ ക്രൗഡ് ക്രൗഡ് അടുത്തിരിക്കുന്നുണ്ട് ഇറ്റ്സ് നോട്ട് ബിക്കോസ് ഓഫ് ഹിസ് ഇൻഹെറന്റ് ഷോർട്ട്നെസ് ഇറ്റ്സ് ബിക്കോസ് ഓഫ് ദ പീപ്പിൾ ബിഫോർ ഹിം അവർക്ക് അവർ കാരണമാണ് കാണാൻ പറ്റാത്തതാണ് ഹിസ് വാട്ട് ഹീസ് തിങ്കിങ് എനിവേസ് അപ്പം വാട്ട് ഐസ് ട്രൈ ടു സേ ഇസ് നമ്മുടെ കൂട്ടത്തിൽ വി വിൽ ഓൾ ട്രൈ ടു സീ ജീസസ് യു നോ ദിസ് ഇനഫ് ഓഫ് നമ്മുടെ കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഐ തിങ്ക് ഇൻ ഇൻ ഹ്യൂമൻ ഇതിൽ തന്നെ ഓൾ ആർ ഫ്രണ്ട്സ് ബ്രദേഴ്സ് ദേ ആർ ഓൾ ട്രൈ ടു ഫൈൻഡ് ഗോഡ് ഇൻ സം സെൻസ് ഐ മീൻ ലോട്ട് ഓഫ് പീപ്പിൾ പക്ഷേ ലോട്ട് ഓഫ് പീപ്പിൾ ഡോണ്ട് എൻഡ് അപ്പ് സീയിങ് ജീസസ് ബിക്കോസ് ഓഫ് ദിസ് ഇൻഹെറന്റ് ഷോർട്ട്നെസ് Inherent shortness nu arannathu is what we are born with and that is Romans 3:23 if everyone has a bible you can pull that up Romans 3:23 for all have sinned and fall short of the glory of god thank you for all have sinned and fallen short of the glory of god ഇത് ഇൻഹെറന്റ് ആണ് യു നോ സെന്റ് പോൾ നമ്മളോട് പഠിപ്പിക്കുന്നതാണ് എവ്രിബഡി ഈസ് സിൻ ആൻഡ് എവ്രിബഡി ഈസ് ഇൻഹെറന്റ്ലി ഫോളൻ ഷോർട്ട് ഓഫ് ദ ഗ്ലോറി ഓഫ് ഗോഡ് എന്ന് പറയുന്നത് സോ ദിസ് ഇസ് ആ സിറ്റുവേഷൻ ദിസ് ഇസ് ഹൗ വി ഓൾ ബീൻ ഇതുകൊണ്ട് ഒറിജിനൽ സിൻ ഫോളൻ തന്നെ പറയുന്നത് വി ഓൾ ബീൻ ഫോളൻ ഇൻ ടു ദിസ് കാറ്റഗറി ഓഫ് ബീങ് ഇൻഹെറന്റ്ലി ഷോർട്ട് ഓക്കെ ലെറ്റ്സ് മൂവ് ഓൺ നമുക്ക് സമയം പരിധി കാരണം ലെറ്റ്സ് കീപ് ഗോയിങ് ഹെഡ് അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഹൈലൈറ്റ് എന്താണ് ഹി സേയിങ് സോ ഹി റാൻ അഹെഡ് അപ്പം ഈ റണ്ണിങ് അഹെഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ഇരുവിങ് ഹിസ് പാൻറ്റിക് പെട്ടെന്ന് പോയി ഓടുകയാണ് സിഗ്മോട്രേക്കിലേക്ക് എന്താണ് വാട്ട് ഇസ് ദറ്റ് സിഗ്നിഫൈങ് റണ്ണിങ് അഹെഡ് വാട്ട് ഇസ് ദറ്റ് റിയലി ഡിനോട്ടിങ് അവിടെ ഹിസ് റിയലി ഡെസ്പെറേറ്റ് അല്ലേ ഹിസ് റിയലി ഡെസ്പെറേറ്റ് ഹിസ് റിയലി വോൺസ് ടു സീ എന്തായാലും ഇത് പറയുന്നത് ഹി ഈസ് ചീഫ് കളക്ടർ ഹിസ് സേയിങ് ആ വേഴ്സ് 3 എന്ന് പറയുന്നത് ഹിസ് സോർട്ട് ഓഫ് സീ ഹു ജീസസ് വാസ് എന്നേ പറയുന്നുള്ളൂ ഇന്ന ഒരാളെ പറ്റി ഹിസ് ബീൻ പോപ്പുലർ പ്രോബബ്ലി ഈ ഒരാളെ ഇത് ആരാണെന്ന് അറിയണമെന്നില്ല പക്ഷേ He didn't just say he's short angonda anda vittake kari koppilla nu parna veetu poyilla what he did is he said you know what I want to see who this person is nu parna he ran ahead and climbed into the sycamore tree nu parnekkada so obviously there is certain sort of desperation here and sometimes again kore aalkaru when we say people are I think certainly when I talk to people there's a lot of people who say we try to find God no not so we quit and so I think there's a essential question that are we really searching truly are we really searching with an open heart annalad look at this person ee person he just wanted to see who Jesus was pashe our curiosity aayikam he didn't probably know much about him pashe he really went the extra step to actually climb up on the sycamore tree to actually find this person alle let's move on again and okay adutha highlight enda edikkunnathu when Jesus came to the place he looked up and saw him okay so bear in mind ee oralu he has climbed up he ran ahead sycamore tree like meeli irikkana and aa oru picture ina you can it's quite clear and Jesus crosses he sees he looks up and he sees Jesus alla sorry Zacchaeus so in some sense nammada theme it is you don't know nammada innatha theme endha anariyo nammada name of our retreat Kairos does anyone know the meaning of Kairos arkelum Kairos endo god's time in god's time yeah essentially Kairos means in god's time god's appointed time alle I think Mark ilana it's a Greek word that says in God's time on the Mark ilana use cheyikkunna the word Kairos so in some sense idu Zacchaeus inde oru Kairos moment of Kairos aanu parayam because all he's doing is he's sitting on the sycamore tree idu aara nu kandupidichu ingane spot cheyidirikka and Jesus looks up and he actually finds him alle so he's been honestly searching he did the extra effort to actually go ahead search for him and the minute you do that Christ is essentially seeing Zacchaeus and he's actually finding him appo it's in some sense there is an appointed time for everyone for sure and Christ is essentially the minute we are truly and honestly seeking out to him he's actually taking that opportunity to actually find us okay naan cheriya oru detour aanu and I promise I'll finish it in the next 10-15 minutes for sure naan cheriya oru detour edukkana and I thought this is very important because ഇതുവരെ നമ്മൾ കണ്ടതിൽ വി ടോക്ക്ഡ് അബൌട്ട് ദ ചീഫ് ടാക്സ് കളക്ടർ വി സോ വൈ ഹി വാസ് മോസ്റ്റ് ഹേറ്റഡ് ദ റിച്ച്നെസ്സിനെ പറ്റി നമ്മൾ പറഞ്ഞു വി ടോക്ക്ഡ് അബൌട്ട് ദ ഷോർട്ട് സ്റ്റാച്ചർ ഓഫ് സക്കിയസ് ആൻഡ് വി സോ അബൌട്ട് ഹൗ ഇറ്റ് ഇൻഹെറന്റ്ലി ഡിനോട്ട്സ് ദാറ്റ് വി ആർ ഓൾസോ ഇൻഹെറന്റ്ലി ഷോർട്ട് അല്ലേ നമ്മളും ഇൻഹെറന്റ്ലി വി ആർ ഷോർട്ട് ബിഫോർ ഗോഡ് എന്നുള്ളത് പറയുന്നത് ആൻഡ് ദെൻ വി ആർ ടോക്കിംഗ് അബൌട്ട് ദ സിക്കമോർ ട്രീ നൗ
I'll say a statement here and then we'll move on to the next slide. Okay? Christ saw Zacchaeus' shortness on that sycamore tree. Okay? So Christ saw Zacchaeus' shortness on that sycamore tree. Let's and this is where I'm going to go a little off topic. Off topic, no, it is actually on topic as well, but just slightly topic-y in the detour. Okay? Necessity of the tree. Okay? And I'm going to make a statement here saying, Christ saw Zacchaeus' shortness on the sycamore tree. Christ saw through our shortness on another tree. Okay? Christ saw Zacchaeus' shortness on the sycamore tree. Christ saw through our shortness on another tree. Here on a tree? The cross. The cross. So necessity of the tree. I think slide endondu vachanacha, I know we've got I was hoping we'd have more kids here because sometimes we always fail to understand. Sometimes our central topic, I feel we've sometimes missed out on that. The necessity of the tree. We ask people, we sometimes ask kids, why are you a Christian? If we ask around, why are we a Christian? Can anyone say, why are we a Christian? Why are we a Christian actually? We follow Christ, yeah. Anything else? Something more to it? We're born into faith, yeah. That's other popular answer. We're born into faith. Yeah? We're born that way. If we were born into a Hindu family, maybe you would have been a Hindu. That's a popular answer. Okay, where are you? Anyone? When I was also interested in Christian apologetics, I just used to say, it's because it's true. Christianity is true, I understand. But sometimes we fail to also absorb the real necessity. The minute we actually understand the necessity of the cross is when we actually understand the true core of the gospel, and I've always felt. Okay, let's talk about this picture. What are we seeing in this picture? If you're asking him, how is your salvation? His typical answer would be like this. When you're entering into heaven, God, Allah, would say, would weigh your goods and your bad deeds. Good deeds and bad deeds would weigh it. And whatever that's what determines your salvation. And is that fair enough? Is that a reasonable way of justice? Yeah. To the general public, it really seems okay. It seems fair. Goods, deeds, bads, we either. In this picture, let's think about going to an actual judge. Okay? Let's think about namala oru car on day itichu pappada akki nichu. Namala judge neduthu poyittu, we've been imposed with a heavy fine. We go to the judge and say, judge, we've been the entire year, namala full year, we've actually gone ahead, we've driven 100%, namala full speed limit, we've not had one incident. But you incident it's happened once in the last 10 years. Forgive me. In the Varna. Let me go in the Varna. What is the judge gonna say? The judge is gonna say, what terms are you on the wiki? So is that actually just, if you really think about it, is that really just Angangi? It's not. I mean you have to certainly apply a certain level of proportionality to it. It's all weight, Angangi. Now let's take a step back and have a look at how Christian justice is. Okay, and this is where I think the core of the Christian gospel is in this, I feel. And if you ask, again, coming back to the question of why are we Christian, it's because sometimes we have fully absorbed and understood the necessity of the cross. Let's talk about our Christian God, how that differs from the Muslim theology, and let's see how that differs. Okay, our God, okay, we call him perfectly just, perfectly righteous. Which means, an eternally just God can never let any sins go unpunished. Because he has to be fair. He has to be, every sin has to be accounted for as far as a fair judge is concerned. Yes, he can have mercy, but every sin has to be accounted for in some sense. With me? Or perfectly just judge nu parnaangan theralayirikkum. Perfectly fair judge nu parna every sins accounted aayirikkum. Or perfectly judge. But our God is not only a perfectly just
or just or a proper judge mathramalla, our God is also incredibly loving and incredibly merciful. Alle is also ayinde epitome of righteousness aanu, epitome of justice aanu, ennal epitome of love kodiyana our God. And what does God do at that point? Okay, to be a fair judge and to be a loving judge at the same time, what he did differently is, you know what, all these sins of people idivara undayna ella generation the people have to be accounted for in some way. They have to be paid out, they have to be penalized. I can't just let it go angane, because there has to be proper justice done here, allengil God turns out to be a corrupt judge. Alle, to be corrupt, I mean, to be a fair judge, he had to take that somehow. There's had to be some way to pay it out. Alle, and at the same time he's also loving, which is what we're seeing in this cross. On in our case, we have a perfectly righteous God on one side and we have a perfectly loving God on the other side, and we are sitting on that loving Christ in the lap. Okay, that's the difference. Is that clear of why the three had to happen? Nammal seekum parayana ipo Christ cross ikari ennu parayumbo we think of it as oru event nadannu ennullana, but there's a reason why Christ had to do it that way, and this is that reason. Somebody had to pay for it. There's no other way that he could be equally righteous, equally just, and equally loving at the same time. That's the difference. Adana nammala God-inte oru speciality, and the most beautiful thing about Christianity is that idana core. Ee core, if we know about this core, I think everything else falls into place. Ee core nammada manasilekku, once it's registered once and for all, that's when the truth of Christianity will be spread across to people as well. Yeah, with me so far. Abam so what I'm essentially trying to say is, Christ essentially used a larger sycamore tree aayirukkilla, but a larger tree to see through all of our shortness. Okay, and Zacchaeus in the story is exactly what that is. Zacchaeus was a sinful man, and let's just go quickly. Namukoru 5 minute edutittu we'll finish it off. Let's just finish the last two statements. Okay, nammal ippo parayunnathu last rendu sections kuda nokka. Okay, verses 8 parayunnathu endana, then Zacchaeus stood. Okay, adinu munne God said he made haste and yeah, the verses 5 are another. Jesus, when Jesus came to the place, he looked up and saw and said to him, Zacchaeus, make haste, come down, for today I must stay at your house. Inna raathrathekku mathramana kathavu Zacchaeusinodu parna innu njan avade inna raathrathekku njan avade kadakkan viruva ennu parnana easter. Okay, korchu kaiyumbo what's happening is, appam yeah, korchu kaiyumbo what is happening in verse 8 is, Zacchaeus stood and said to the Lord, look Lord, I give half of my goods to the poor, and if I have taken anything from anyone by false accusation, I restore fourfold. Endana oda sambhavikkunna, what's happening here? He's actually, in some sense, he's repenting. Alle oru confession nadakkukayanu, right? He's happening, so something is happening. He's staying before Christ, oru conviction nadakkunnundu. Okay, and that's exactly what Christ has promised us as well through the Holy Spirit. Ide conviction nammude ullil nadakkuvennu Christ nammode parannittundu. Okay, appo moving on and on to the very last verse. Okay, it says, Jesus said to him, today salvation has come to this house. Okay, today salvation has come to this house. And it says in the end, for the Son of Man has come to seek and to save that which was lost. Okay, Son of Man has come to seek and to save. Remember, Christ on seek either Zacchaeus. Zacchaeus was on the tree, Christ found him. When he was searching, Christ found him. He sought. Appo idenna, that's adana and essential idana kathavu summarize cheyyunnade. The Son of Man has come to seek and he's come to save that which was lost. Zacchaeus cheyda pravarthi karanamana he got his salvation. What you reckon? Alle Zacchaeus confess cheyidu just because he understood, okay, there's something that was seriously done wrong, adu karanamana he got the salvation. Okay, remember we just talked about the Muslim God there. Our event utter salvation or confession parnapottan God just incredibly forgive all that. No, this ennalum God has actually promised him salvation. He's actually promised him salvation. It's up to Zacchaeus to take that, whether he wants to take it or not, it's up to Zacchaeus. This is another core of Christianity which I feel this is again something that we forget to completely absorb, the grace of Christ. Okay, the grace of Christ. And again, Ephesians, I'm not sure which verse exactly, but it says you have been saved through faith by grace. Alle, you have been saved through faith by grace. Let's just understand that this verse
This is actually the beauty of Christianity. We totally worthless. We totally undeserving, aren't we? Do we really deserve all this salvation? Zacchaeus, all he said is, I confess. And he's saying, I give you salvation. He's actually that you spend with him. Okay? And what is Christ essentially promised him? Eternity of life with him. And the eternity of life has been promised with him. Okay? So I'll actually wind up on that note. One final slide. Grace versus mercy. Can anyone tell me what grace versus mercy? You've all been familiar with this term. Grace versus mercy. And there, because can anyone guess what is actually the difference between these two? We just saw that Kartavipa answer was salvation. It's just pure grace. Okay, that's just so Kurishli in the Kalananda so much. Did actually God go and effectively go and evaluate all of his lives and all? It just extended his grace to him. All he did is he confessed Christ. Yeah. All he did is he confessed Christ, and then God just extended his grace out to him. So what is grace essentially? Endani grace nu parannu endana? It's a free gift. It's a free gift. Yeah, it's a free gift. I like this example. Imagine again, we have a speeding case. Let's say we caught speeding. Mercy is when we ask the police officer, That's mercy. We deserve something, we deserve a punishment, but we are not getting that. That's mercy. Now what is grace? What would grace be? For example, you can think about it. Example, what could that be? Police officer saying, okay, speedy, $100 voucher, that is grace. That's essentially grace. Okay, we are not worthy. We are not worthy of being saved. We are completely undeserving. We are completely worthless. But the crisis is coming under the free gift. And it's up to us to actually take. So I'll just wind it up a little bit. As I was saying, Zacchaeus in the story, Zacchaeus is all of us. സഭ വളരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സഭയുടെ കൊമ്പ് ഉയരുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സഭയുടെ വിസ്തൃതി വലുതാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സഭാമക്കൾ ലോകത്തെല്ലായിടത്തേക്കും മൈഗ്രേറ്റ് ചെയ്യപ്പെടുകയും അവിടെ എല്ലാം ആരാധനാ സൗകര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുക എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിൽ തന്നെ ഇപ്പോൾ എത്രയോ പുതിയ കോൺഗ്രിഗേഷൻസ് ഉണ്ടായിക്കഴിഞ്ഞു, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്വതന്ത്ര ഇടവകൾ ഉണ്ടായിക്കഴിഞ്ഞു, ഇനിയും എത്രയോ ഉണ്ടാകാനിരിക്കുന്നു. അപ്പോൾ വളർച്ചയുടെ ഒരു ഘട്ടമായും വളർച്ചയുടെ ഒരു പ്രതീകമായും പുതിയതായി വരുന്ന കോൺഗ്രിഗേഷൻസ് ഇടവകളെയും നമ്മൾ അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ മെൽബണിൽ ആണ് ആദ്യമായിട്ട് ഒരു വിശുദ്ധ കുർബാന ആരംഭിച്ചത്. ഓസ്ട്രേലിയയിൽ 4 പേരുടെ ശ്രമമാണ് ആദ്യമായിട്ടൊരു ആരാധന തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു 1982 തുടങ്ങിയതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ 4 പേര് വെച്ച് തുടങ്ങി, അത് പിന്നെ ചെറുത് വലുതായി. സിഡ്നിയിൽ പിന്നെ ആരാധന തുടങ്ങി, പള്ളിയായി. മെൽബണുകാർക്ക് കോബർഗ് എന്ന സഭ പള്ളിയായി. മെൽബണിലേക്ക് ആൾക്കാരുടെ എണ്ണം കൂടി കഴിഞ്ഞപ്പോൾ മെൽബൺ രണ്ടാമതൊരു പള്ളി ഡാൻഡനോങ്. നിങ്ങൾ മെൽബൺ സിറ്റിയുമായിട്ട് പരിചയമുള്ളവരാണെങ്കിൽ ഡാൻഡനോങ്ങിലൊരു ചാപ്പലായി, ഈ മെയിൻ പള്ളിയുടെ ചാപ്പലായി തുടങ്ങി. അത് ചെറിയ ഇൻഡിപെൻഡൻ്റ്. ഇപ്പോൾ ക്ലേറ്റണിൽ നമുക്ക് സ്ഥലവും പള്ളി. ഇപ്പോൾ മെൽബണിൽ തന്നെ നമുക്ക് 2 പള്ളികളുണ്ട്. സിഡ്നിയിൽ ചെറുക്ക തുടങ്ങി. സിഡ്നിയിൽ നിന്ന് ഒരു 4 പേര് മാറിയാണ് എപ്പിങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആരാധന തുടങ്ങിയത്. അതിപ്പം വലുതായി അവർ സ്ഥലം വാങ്ങിച്ച് പള്ളി വെച്ച്. ഇപ്പം മെൽബണിൽ 2 പള്ളി, സ്ഥലവും പള്ളിയും നമ്മുടെ സ്വന്തം. സിഡ്നിയിൽ 2 സ്ഥലത്ത് പള്ളിയും സ്ഥലവും നമുക്ക് സ്വന്തം. അത് കഴിഞ്ഞ് ബ്രിസ്ബെയിൻ വന്നു, പെർത്ത് വന്നു, അഡലൈഡ് വന്നു, വാഗാവാഗായി വന്നു, കാൻബറായി വന്നു. അങ്ങനെ നിരവധി പള്ളികൾ കോൺഗ്രിഗേഷൻസ് ഓസ്ട്രേലിയയിൽ ഉണ്ടായി. ഇപ്പോഴും ആ പെർത്തിന് പുതിയൊരു ദേവാലയം കൂടെ ഫോം ചെയ്തിരിക്കുകയാണ്. ഈ വളർച്ചയുടെ കാരണം കൊണ്ടും വളർച്ച ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടുമാണ് ഇതിൽ പുതിയ ഭദ്രാസനമായി രൂപീകരിക്കാൻ പോകുന്നത്. ഭദ്രാസനം ബൈഫർക്കേഷന് വിധേയമാകുകയാണ്. ഫാർ ഈസ്റ്റ് ഏരിയയായി
ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ പള്ളികളെല്ലാം കൂടെ ചേർന്ന് ഒരു പുതിയ ഭദ്രാസനം, കാനഡയിൽ ഒരു ഭദ്രാസനവും, ഫാർ ഈസ്റ്റിൽ, ഫാർ ഈസ്റ്റ് നല്ല പേര് വരുന്നത് പേര് ഡിക്ലറേഷൻ്റെ സമയത്ത് മാത്രമേ പേര് വരത്തുള്ളൂ. നമ്മൾ ഈസ്റ്റ് ഏഷ്യ എന്ന് പറയും, ഫാർ ഈസ്റ്റ് എന്ന് പറയും, ഓഷ്യാന എന്ന് പറയും, ഓസ്ട്രേലേഷ്യ എന്ന് പറയും, അങ്ങനെ പല പേരിലാണ് ഇപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നതും കൽപ്പനകളൊക്കെ അയക്കുമ്പോൾ അങ്ങനെ അഡ്രസ്സ് ചെയ്താണ് അയക്കുന്നത്. ഇതിന് ഒരു ഭദ്രാസനത്തിനൊരു പേരുണ്ടാവും, ആ പേര് വശത്ത് ഭവതിനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ആളുകൾ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു, നമ്പർ കൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പുതിയ കോൺഗ്രേഷൻ ഉണ്ടാവും, പുതിയ പള്ളികളുണ്ടാവും. അപ്പോൾ പെർത്തിലും അങ്ങനെ പുതിയൊരു പള്ളി രൂപീകൃതമായി. ആ രൂപീകൃതമായത് ഈ പള്ളിയുടെ മാതൃദേവാലയത്തിൻ്റെ ഔദ്യോഗികമായ തീരുമാനപ്രകാരമാണ്. ഇന്ന് ഫെബ്രുവരി 1st ഞാൻ അയച്ച കൽപ്പന ഇന്ന് അവിടെ വീണ്ടും വായിച്ചു, റോബിനച്ചർ വീണ്ടും വായിച്ചു. കാരണം പരസ്യമായി വായിക്കാൻ അതാണ് ആ കൽപ്പനയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ ജനറൽ ബോഡി ഡിസിഷൻ അനുസരിച്ചാണ് അവിടെ സെൻറ് മേരീസ് ദേവാലയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് ഞാൻ പ്രത്യേക നിർദ്ദേശം ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ സൂം മീറ്റിങ്ങിൽ ഞാൻ കയറിയിട്ട് പറഞ്ഞത്, ഇവിടെ ആ വിഷയം അവതരിപ്പിക്കും, ജനറൽ ബോഡിയിൽ ആ വിഷയം വെക്കണം, എന്നിട്ട് ഇവിടുത്തെ സമ്മതത്തോടുകൂടി, ജനറൽ ബോഡിയുടെ ഡിസിഷനോടുകൂടി, ജനറൽ ബോഡി പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ വേറൊരു പള്ളിയുടെ അല്ലെങ്കിൽ കോൺഗ്രിഗേഷനോട് തുടങ്ങാനാണ് പദ്ധതി ഇട്ടിരുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഒരു കണ്ടീഷൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സെൻറ്റ് ജോർജ് പള്ളിയിലെ ആരാധനാ സമയത്തോ സെൻറ്റ് ജോർജ് പള്ളിയുടെ ആത്മീയ പ്രവർത്തന സമയത്തോ എന്തെങ്കിലും ഫംഗ്ഷൻ ശ്രമിച്ചിരിക്കുന്ന സമയത്തോ അങ്ങേപ്പുറത്ത് ആ സമയത്ത് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ശുശ്രൂഷകൾ ഉണ്ടാകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇന്ന് രാവിലെ ഉണ്ടായത് ഇങ്ങനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായതാണ്. റോബിനച്ചൻ ഇവിടെ നിൽക്കേണ്ടതാണ്, ഇവിടുത്തെ വികാരി വികാരിയാണ്, അത് വികാരി ചാർജാണ്. അവരിനെയും പിന്നീടുള്ള സമയത്ത് ഒരു അച്ഛനെ പൂർണ്ണമായിട്ട് അവർക്കായിട്ട് കൊണ്ടുവരുന്ന ഒരു സമയം വരും. ആ സമയത്ത് അവിടെ പൂർണ്ണമായും അതിൻ്റെ നിലയിൽ പോകും. ഇതുവരെ ഇവിടുത്തെ അച്ഛനാണ് അവിടുത്തെ ചാർജ്, ഇവിടുത്തെ അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി അതിന് ചേർന്ന് അവിടുത്തെ സെൻറ്റ് മേരീസിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഉണ്ടായത് ഈ പ്രത്യേക സാഹചര്യത്തിലാണ് എന്ന് നിങ്ങളെല്ലാവരോടും ഞാൻ ഔദ്യോഗികമായിട്ട് അറിയിക്കുന്നു. പലർക്കും അതിൻ്റെതായ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. എങ്കിലും നിങ്ങളൊന്ന് സഹകരിക്കുക, സഭയ്ക്ക് വേണ്ടി, ഭദ്രാസനത്തിന് വേണ്ടി, സഭയുടെയും ഭദ്രാസനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി. ഞാൻ ഇന്ന് നിങ്ങളെ എല്ലാവരും ഇത്രയും പേരെ കാണാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നതിന് കാരണം ഇന്ന് ശനിയാഴ്ചയാണ്, രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ പള്ളിയിൽ ചെലവഴിക്കാൻ നിങ്ങൾ ഇത്രയും പേര് അതിനുവേണ്ടി ഒരുങ്ങി വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. നമ്മളെപ്പോഴും ഓർത്തോണം, ആത്മീയമായി ഞാൻ ഇവിടെ ഉള്ള സമയത്തും പറയുന്നതാണ്, എപ്പോഴും പറയുന്നതാണ്, ഇന്ന് രാവിലെ അവിടെ പറഞ്ഞതാണ്, നമുക്ക് എന്തൊക്കെ ഉണ്ടെന്നാലും പറഞ്ഞാൽ നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഇന്ന കുടുംബത്തിൽ ജനിച്ചുവെന്ന് എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് നല്ല ബന്ധുബലമുണ്ട്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നല്ല മക്കളുണ്ട്, ശരി സമ്മതിച്ചു, യേശു ക്രിസ്തുവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് ഇല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടാണ് നമുക്കിതെല്ലാം ചേർത്ത് വെക്കാൻ പറ്റുന്നത്. ഇതൊന്നും ശ്രേഷ്ഠമായി കരുതാൻ നമുക്ക് യോഗ്യതയില്ല. ഇതെല്ലാം ദൈവദാനമായി തന്നതാണ് ഇല്ലേ? നമ്മുടെ വിദ്യാഭ്യാസം നമ്മൾ എടുക്കൊണ്ട് കിട്ടിയതാണോ? അല്ല. നമ്മൾ ഇന്ന സ്ഥാനത്ത് വന്നിരിക്കുന്നു, ഇന്ന പദവി വഹിക്കുന്നു, നമ്മുടെ എടുക്കൊണ്ട് കിട്ടിയതാണോ? അല്ല. ദൈവം കൃപയായും ദാനമായും തന്നതാണ്. എനിക്ക് നല്ല മക്കളെ കിട്ടിയിരിക്കുന്നു, ആരുടെ? ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ കനിവാണ്, അല്ല നമ്മുടെ മിടുക്കല്ല. നമ്മുടെ മാതാപിതാക്കന്മാർ പ്രാർത്ഥിച്ച് കണ്ണുനീരൊഴുക്കിയതിൻ്റെ ഫലവും അതിൻ്റെ അനുഗ്രഹവുമാണ് നമ്മൾ ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ അനുഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൈമാറണം. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ കൂട്ടായ്മകളും ഈ ആരാധനകളും ഈ ഇടവുകളും ഒക്കെ രൂപീകരിക്കുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കാനും കുട്ടികളെ ദൈവസുരക്ഷ പഠിപ്പിക്കാനും ഫ്രണ്ട് സ്കൂളിൽ പഠിപ്പിക്കാനും ഒക്കെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ മറ്റൊന്നിനെക്കുറിച്ചും പുകഴണ്ട, ഒന്നിനെക്കുറിച്ചും അഹങ്കരിക്കണ്ട, ഒന്നിനെക്കുറിച്ച് ജാഡ വാണിക്കണ്ട. എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, അതായിരിക്കണം ജാഡ. എന്താണ് എൻ്റെ വിദ്യാഭ്യാസമോ
എൻ്റെ മക്കളുടെ വലിപ്പമോ എൻ്റെ വീടിൻ്റെ സൗകര്യമോ എന്തുമായിക്കോട്ടെ അതൊന്നും ജാടയല്ല, അതൊന്നും നിലനിൽക്കുന്നതല്ല, അത് നിമിഷ നേരം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്. പക്ഷേ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പാക്കി പോകുന്നതാണ് എല്ലാ കാലവും നമുക്ക് ബലമായിട്ടുള്ളത്, എപ്പോഴും ബലമായിട്ടുള്ളത് അതേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത നിമിഷം എന്ത് സംഭവിക്കാം നമുക്ക് ഇല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ അനുഭവങ്ങളിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുള്ള അനുഭവങ്ങളിലുണ്ട്, നമ്മുടെ കൂട്ടുകാരുടെ അനുഭവങ്ങളിലുണ്ട്. ഞാൻ വളരെ സേഫാണെന്ന് വിചാരിച്ചാണ് പോകുന്നത്, പക്ഷെ തൊട്ടടുത്ത നിമിഷം ഡേഞ്ചർ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ സേഫ് സോണിലാണോ ഡേഞ്ചറസ് സോണിലാണോ? ഞാൻ പറഞ്ഞു പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെടുത്തുന്നതിനെ പറയാം, നമ്മൾ സേഫ് സോണിലാണോ ഡേഞ്ചറസ് സോണിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ റിയാലിറ്റി ഷോസ് ഒക്കെ കാണുന്നവരാണല്ലോ, സേഫ് സോണിലാണോ ഡേഞ്ചറസ് സോണിലാണോ? ആലോചിച്ച് നോക്കിയാൽ ഇപ്പോൾ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെടുത്തി തന്നെ സേഫ് സോണിലാണെന്ന് ചിന്തിച്ചാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? എന്താ പറയുക, സേഫ് സോൺ എന്ന് പറഞ്ഞാൽ എൻ്റെ കാശുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എനിക്ക് കാശുണ്ടാക്കി തന്നിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, എൻ്റെ മകൾക്കും പിന്നീടുള്ള തലമുറയ്ക്കും വേണ്ടി ഞാൻ ഉണ്ടാക്കിയിടുന്നുണ്ട്, സേഫാണ്. തെറ്റാണ്, സേഫ് അല്ല. എനിക്ക് നല്ല ജോലിയുണ്ട്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ആണ് ഞാൻ, എനിക്ക് പെൻഷൻ കിട്ടും, ജീവിതകാലം മുഴുവൻ എനിക്ക് ജീവിക്കാനുള്ള ആസ്തിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള വരുമാനമുണ്ട്. സേഫ് സോൺ എന്നാണ് ചിന്തിക്കുന്നത്, സേഫ് സോൺ അല്ല, തെറ്റാണ്. എനിക്ക് നല്ല മക്കളാണ്, അവർ പള്ളിയിൽ പോകുന്നുണ്ട്, മദ്ഭായി കയറുന്നുണ്ട്, സൺഡേ സ്കൂളിൽ പോകുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്ന അവർ ഭയങ്കര നല്ല മക്കളാണ്, അവരൊരിക്കലും എഴുതെറ്റി പോകത്തില്ല, അവരൊരിക്കലും പള്ളിയിൽ കയറാതിരിക്കത്തില്ല, അവർ പരിസരത്ത് മദ്ഭായി നല്ല സുരക്ഷക്കാരാണ്. സേഫ് സോൺ അല്ല. ഏത് നിമിഷവും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകാം ഇല്ലേ? കയ്യിൽ നിന്ന് പോകാറില്ലേ? പോയിട്ടില്ലേ? പോകുന്നില്ലേ? നമ്മുടെ ചുറ്റുപാടൊക്കെ നോക്കിക്കോ, നമ്മുടെ മക്കളെ കുറിച്ച് ഒത്തിരി അഭിമാനിക്ക്. ഞാൻ സേഫ് സോണിലാണെന്ന് ചിന്തിക്കരുത്, അവരെ കുറിച്ച് കരയണം. അവരെ ദൈവമേ നോക്കിക്കോണേ, അവർക്ക് അപകടമൊന്നും ഉണ്ടാകരുതേ, അവർ നന്മയിൽ വളരണമേ, അവർ ദുഷ്ടതയിലേക്കോ പൈശാചികതയിലേക്കോ പോകരുതേ എന്ന് പ്രാർത്ഥിക്കണം. എന്ന് പറഞ്ഞാൽ എന്താ, ഡേഞ്ചറസ് സോണിലായതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ തോന്നുന്നത്. ഞാനിന്നിവിടെ പള്ളിയിൽ വന്നു, സേഫ് ആയിട്ട് വന്നു, തിരിച്ച് വീട്ടിൽ തെരുവെന്ന് എനിക്കെന്താ ഉറപ്പ്? നമ്മുടെ ഓരോരുത്തരോട് ചോദിക്കും, സേഫാണോ നമ്മൾ? അല്ല, തിരിച്ച് വീട്ടിൽ തെരുവെന്ന് എന്താ ഉറപ്പ്? പക്ഷെ നമ്മളോട് പ്രാർത്ഥിക്കുക, കർത്താവേ ഞാൻ സേഫ് സോണിലല്ല, എന്നെ സുഖമായിട്ട് തിരിച്ച് വീട്ടിലെത്തിക്കണമേ. കർത്താവിനെ കൂട്ട് മേടിക്കുക, കർത്താവിൻ്റെ എല്ലാ സുരക്ഷിതത്വവും ഞാൻ മേടിക്കുക. എന്നിട്ട് ഞാൻ യാത്ര ചെയ്യുന്നു, വീട്ടിൽ ചെല്ലുന്നു, വീട്ടിൽ ചെന്ന് നിന്ന് വേണ്ടി കിടന്ന് ഉറങ്ങുന്നു, നാളെ രാവിലെ എഴുന്നേൽക്കുന്നു, എന്താ ഉറപ്പ്? ഒരുറപ്പുമില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നു, കർത്താവേ ഇന്നത്തെ ദിവസം മുഴുവൻ എന്നെ അങ്ങ് സൂക്ഷിച്ചു, കരുതി, സ്നേഹിച്ചു, വഴി നടത്തി, വരാകാവുന്ന വലിയ പ്രയാസങ്ങളിൽ നിന്നെല്ലാം അങ്ങ് എന്നെ കരുതി. ഈ രാത്രി ഞാൻ എന്താ അങ്ങയുടെ കാര്യങ്ങളെ ഏൽപ്പിക്കുന്നു, എന്നെ നോക്കിക്കോണേ. പ്രാർത്ഥിച്ചിട്ട് കിടക്കുക, രാവിലെ എഴുന്നേൽക്കുമ്പോഴോ വീട്ടിൽ. അപ്പൊ നമ്മൾ സേഫ് സോണിലാണ് ചിന്തിച്ചാണോ പ്രശ്നം? അറിയോ, പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല, പള്ളി പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നോമ്പ് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ സണുപ്പിൽ വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്ത് കുഴപ്പം? കുഞ്ഞുങ്ങളെ സണുപ്പിൽ വിട്ടില്ലേ എന്നാ കുഴപ്പം? അപകടമാണ്, അപകടമാണ്. നാം സേഫ് സോണിലാണെന്ന് ചിന്തിക്കാൻ പാടില്ല. എന്റെ ജീവിതത്തിൽ എന്തും അപ്രതീക്ഷിതമായി ഉണ്ടാകാം, അൺഎക്സ്പെക്റ്റഡ് ആയ അനുഭവങ്ങൾ എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ നേരിടാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, കർത്താവേ എൻ്റെ കൂടെ ഇരിക്കണേ, എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കണമേ, എൻ്റെ ജോലിയിൽ എൻ്റെ കൂടെ ഇരിക്കണമേ, ഞാൻ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് എന്നെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കണമേ, അപകടമൊന്നും കൂടാതെ. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, യേശു ക്രിസ്തുവിന്റെ കൂട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നവർക്ക് സന്തോഷത്തോടെ പോകാം, അവർക്ക് അപകടം ഉണ്ടാകത്തില്ല, രോഗം ഉണ്ടാകത്തില്ല, മക്കളെ കുറിച്ചുള്ള പ്രയാസം ഉണ്ടാകത്തില്ല എന്നുള്ളതല്ല, അതൊക്കെ ഉണ്ടാകാം. പക്ഷെ അവിടെ നമ്മളെ താങ്ങാനും കരുതാനും
എൻ്റെ യേശുക്രിസ്തുവിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ശക്തി. അപ്പൊ ഇത്രയും കേൾക്കുമ്പോൾ നമുക്കൊരു വേദവാക്യം സംശയത്തിന് നിഴലുണ്ട്. എന്നറിയാമോ ഏത് വേദവാക്യം എന്നറിയാമോ? വിശുദ്ധ മത്തായി സ്ലീഹ എഴുതിയ സുവിശേഷം 5:34 വാക്യം. അവിടെ എന്താ പറയുന്നറിയോ? നാളെയെ കുറിച്ച് വിചാരപ്പെടരുത്. Don't be afraid or worried about tomorrow. ഞാൻ ഇത്രയും പറഞ്ഞത് എന്താ പറഞ്ഞു വന്നത്? നമ്മൾ ഡേഞ്ചർ സോണിലാണ്. എനിക്ക് എന്തുണ്ടാകാം? നാളെ അപകടമുണ്ടാകാം, രോഗമുണ്ടാകാം, മക്കളെ കുറിച്ചുള്ള പ്രയാസം ഉണ്ടാകാം, എൻ്റെ ജോലി നഷ്ടപ്പെടാം, എന്തെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഈ വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, നാളെ കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്, ആകുലപ്പെടരുത്, ഉത്കണ്ഠാകുലരാകരുത് എന്നാണ് അവിടെ പറയുന്നത്. നമ്മൾ ഈ വേദവാക്യം എടുത്തുകൊണ്ട് പറയും, നാളെ കുറിച്ച് ചിന്തിക്കണ്ട, വിചാരപ്പെടണ്ട, കർത്താവ് നോക്കിക്കൊള്ളു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാ ഇത്രയും ഞാൻ പ്രസംഗിച്ചത്? വെള്ളത്തിൽ വരച്ചതുപോലെ ആയില്ലേ? പക്ഷെ ആ വേദവാക്യം തൊട്ട് മുമ്പിലുള്ളൊരു വേദവാക്യം കൂടെ നമ്മൾ കേൾക്കണം. അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ കേൾക്കുന്ന ഈ വേദവാക്യം. എന്താണെന്നറിയാമോ? 33 വാക്യത്തിൽ പറയുന്നത്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. എന്നിട്ടാണ് പറയുന്നത് നാളെ കുറിച്ച് വിചാരപ്പെടരുത്. Firstly, you seek the kingdom of God and righteousness of Almighty Lord. Again, പിന്നെ പറയുന്നു, nothing to be worried about tomorrow. അപ്പൊ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുകയും വിളിക്കുകയും അവൻ്റെ സ്നേഹം, കരുതൽ, വാത്സല്യം ഏറ്റുവാങ്ങുകയും ചെയ്തിട്ട് ചിന്തിക്കുകയാണ്, എനിക്ക് നാളെ കുറിച്ച് പ്രയാസപ്പെടേണ്ട കാര്യമില്ല, എൻ്റെ കർത്താവിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം കർത്താവിൻ്റെ മുമ്പാകെ എന്നെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചല്ലോ ഇന്ന് എന്നെ നോക്കിക്കൊള്ളുവാൻ. ഞാൻ ഇന്ന് വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടാണല്ലോ കിടന്നത്. അവൻ എന്നെ നോക്കിക്കൊള്ളു. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. പിന്നെ ഒന്നിനെ കുറിച്ചും ഭാരപ്പെടണ്ട. ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണ്, നോമ്പ് നോക്കുന്ന ആളാണ്, ഉപവസിക്കുന്ന ആളാണ്, കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ആളാണ്, ഞാൻ എല്ലാ യാമ നമസ്കാരങ്ങളും എന്റെ കൃത്യമായി നിർവഹിക്കുന്ന ആളാണ്, വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ആളാണ്, സൺഡേ സ്കൂളിലെ കുഞ്ഞുങ്ങളെ വിടാറുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യാറുണ്ട്. യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണത്. അത് ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെല്ലാം ഞാൻ സന്തോഷത്തോടെ നേരിടും എന്നാണ് പ്രഖ്യാപിക്കേണ്ടത്. അതുകൊണ്ട് നമ്മളാരും സേഫ് സോണിലാണ്. എൻ്റെ ഈ കാശുണ്ട്, ഇത്രയും ഡെപ്പോസിറ്റ് ഉണ്ട്, പല പല ബാങ്കുകളിൽ എനിക്ക് ഡെപ്പോസിറ്റ് ഉണ്ട്. ഒരു പ്രയോജനം ചെയ്യുന്നതല്ല കേട്ടോ ഈ പണം, ആണോ അല്ലേ? കുടുംബത്തെ കുറിച്ച് നമ്മൾ അഭിമാനിക്കും. എനിക്ക് നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ, നല്ല മാതാപിതാക്കൾ, അഭിമാനിക്കാം. അഹങ്കാരം പാടില്ല. നല്ല മക്കളാണെന്ന് ചിന്തിക്കാം. അവരെ എപ്പോഴും ദൈവത്തിനു സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവര് ഞാൻ പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിച്ചോളും. മസിൽ പിടിക്കരുത്, ജാടയടിക്കരുത്, അഹങ്കരിക്കരുത്. എൻ്റെ മക്കളെ ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഏത് സമയവും എൻ്റെ മക്കളെ എൻ്റെ കയ്യിൽ നിന്ന് തെന്നിപ്പോവാം. അവരെ നോക്കിക്കോണേ കർത്താവേ, നോക്കിക്കോണേ കർത്താവേ, സൂക്ഷിച്ചു കൊള്ളണമേ പരമന തിരുമേനി, സഹതായി നോക്കിക്കോണേ എന്ന് പ്രാർത്ഥനയോടെ ഇരിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഒരേ ഒരു മാർഗമുള്ളൂ, എൻ്റെ യേശു ക്രിസ്തു എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ ഉറപ്പാക്കിയിട്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. സിമ്പിളാണ് പറയുന്നത്. ഞാൻ പള്ളിയിൽ പോകുന്ന ആളായിരിക്കണമെന്നും വിശുദ്ധ കുർബാന അനുഭവിക്കുന്ന ആളാണെന്നും വീട്ടിൽ പ്രാർത്ഥിക്കുന്ന ആളാണെന്നും നോമ്പ് നോക്കുന്ന ആളാണെന്നും എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ കുന്നിനെ കുറിച്ച് ഭാരപ്പെടേണ്ട, അവഗ്രഹപ്പെടേണ്ട. എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്. അവരെന്നെ സംരക്ഷിക്കും, അവരെന്നെ നിലനിർത്തും, അവരെന്നെ മുന്നോട്ട് നയിച്ചു കൊള്ളുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാം. 20 ഞാൻ പറഞ്ഞു, 20 കൃത്യം 2 അവസാനിപ്പിക്കുന്നു. ഈ ഒരു മെസ്സേജ് നിങ്ങൾ എൻ്റെ ഒരു ചെറിയ മെസ്സേജായി സ്വീകരിക്കൂ. ഒന്നിനെ കുറിച്ചും അഹങ്കരിക്കരുത്, പ്രശംസിക്കരുത്, വിനയത്തോടെ താഴ്മയോടെ കർത്താവേ സഹതായേ പരമരുതിരുമേനീ നോക്കിക്കോണേ എന്ന് പ്രാർത്ഥിച്ച് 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 മുന്നോട്ട് പോകണം. തിരുമേനി, ബഹുമാനപ്പെട്ട അച്ഛൻ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, എനിക്ക് ഈ ഇടവകയിൽ നിന്ന് അല്പം റെസ്പെക്ട് കിട്ടുന്നു.
ഞാനത് എൻ്റെ ഈ പ്രസംഗം കഴിയുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും. ഞാൻ പ്രാസംഗികനല്ല, ഫ്ലുവൻ്റായിട്ട് എനിക്ക് സംസാരിക്കാൻ അറിഞ്ഞില്ല. ഞാൻ ചില പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വാക്കുകൾ മറന്നുപോയപ്പോൾ ഞാൻ ഡ്രാ ചെയ്യും, അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ സാധാരണ പ്രസംഗിക്കാറില്ല. എന്നാൽ തിരുമേനി പറഞ്ഞു സഭ വളരുന്നു വളരുന്നു വളരുന്നു. ഞാൻ ആദ്യകാലത്ത് ഇവിടെ വരുമ്പോൾ ഈ പള്ളിയുള്ള പള്ളിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിനുവേണ്ടി എൻ്റെ പുറകെ ഞാനും നടന്നു. ഒരു 5 വർഷമായിട്ട് ഞാൻ ഈ കോവിഡിന് ശേഷം വന്നിട്ട് കോവിഡിന് ശേഷം വന്നപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അന്നത്തെ പിള്ളേരാരും ഇന്ന് പള്ളി കഴിഞ്ഞു. അവർ സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളവരെ പള്ളിയിൽ കൊണ്ടുവരുന്നുണ്ടായിരുന്നു, പള്ളി കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പക്ഷെ ആരും ഒരു 10-10 സ്റ്റാൻഡേർഡും അതിന് ശേഷമുള്ള കുട്ടികൾ ആരും പള്ളിയിൽ കഴിഞ്ഞു. ഞാനിവിടെ ഇപ്പോൾ പലരും വിളിച്ചു എന്താ പറഞ്ഞു വരാത്തില്ല, പിന്നെ ഞാൻ മദ്വായിക്കകത്ത് കയറിയാണ് ഉണ്ടായിരുന്നു ചോദിച്ചു, ആരെയും കാണുന്നില്ലല്ലോ. ഓ, അവരൊക്കെ ഇപ്പം പള്ളി അങ്ങ് കിട്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സിഡ്നിയിൽ പോയി. എൻ്റെ സഹോദരൻ്റെ ഇളയ സഹോദരൻ്റെ ഒരു മകളുണ്ട്, അവിടെ 3 പിള്ളേരുണ്ട്. അവരോട് ചോദിച്ചപ്പോഴും എൻ്റെ മകളോട് ചോദിച്ചപ്പോഴും പറഞ്ഞു അവർ ഇതിൽ ലാംഗ്വേജ് ഉണ്ടല്ലോ അതവർക്ക് ഇഷ്ടമില്ല, മലയാളം അവർക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് വരാനും പള്ളി വരുന്നില്ല. അപ്പോൾ ഞാൻ അതിൽ രണ്ടുപേരെ വിളിച്ച് ചോദിച്ചു നിങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടമാണ്, ആണെങ്കിൽ മ്യൂസിക് വെച്ച് ഇഷ്ടം, അത് ഏത് ലാംഗ്വേജാണ്, ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അപ്പോൾ എങ്ങനെയാണെങ്കിൽ നീ അതിനെ ഇഷ്ടപ്പെടുന്നതന്നെ പറഞ്ഞു. ഈ കേൾക്കുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് രുചി കൊണ്ടറിയാം, മണം കൊണ്ടറിയാം, സ്പർശനം കൊണ്ടറിയാം. അപ്പോൾ ഈ മ്യൂസിക് നീ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ രാഗം നിൻ്റെ മനസ്സിൽ നീ സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ടാണ്, പിടിച്ച് പഠിച്ച് നട്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ ഈ സർവീസും അങ്ങനെ ഈ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളും നിനക്ക് അങ്ങനെ ആക്കിക്കൂടെ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ, ഇതിനൊക്കെ ലാംഗ്വേജ് എനിക്ക് പ്രശ്നമാകത്തില്ലല്ലോ. എൻ്റെ ചെറുപ്പകാലത്ത് മിക്കവാറും എല്ലാം സുറിയാനിയിലായിരുന്നു, ആ സുറിയാനി കേൾക്കാതെ ഞാൻ കുറക്കവും വരുന്നില്ല, പക്ഷേ എല്ലാം ഒന്നും മനസ്സിലാക്കത്തില്ല. ഇനി പോട്ട് മലയാളമാണെന്ന് വിചാരിച്ചു, ഇവിടെ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥിക്കാൻ വരുന്ന നിങ്ങളെല്ലാം ഇവിടെ ചൊല്ലുന്നതെല്ലാം അതേപടി അക്ഷരം പ്രതി ശ്രദ്ധിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതല്ല. അതിനിടയ്ക്ക് പല ചിന്തകളും നമ്മുടെ മനസ്സിൽ കടന്നു വരും. ആ ദൈവമേ ശുദ്ധവനോടാണെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പം വേറെ എന്തെങ്കിലും വിചാരം നമ്മുടെ അത് നമ്മുടെ ഈ ചിന്തയെ മാറ്റിമറിച്ചു. അപ്പോൾ ഒരിക്കലും നമ്മൾ ശ്രദ്ധാലുക്കളല്ല, മലയാളം അറിയാമെങ്കിൽ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ശ്രദ്ധിച്ചല്ല ഇതൊന്നും, പിന്നെ ആ ഒരു ട്യൂൺ അതങ്ങനെ അനുഭവം. ഞാൻ നമ്മളെല്ലാം ഈ ഒരു പ്രയാസം ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സഭ എവിടെ വളരുന്നു, കുറച്ച് കഴിയുമ്പോൾ ഈ പള്ളി വെക്കേണ്ടി വരും, ഇവിടെ ആൾ കാണത്തില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ എങ്ങനെ നമുക്ക് ഈ പള്ളിയിൽ അടുത്ത തലമുറ ഇതെങ്ങനെ ഈ നമ്മുടെ വിശ്വാസം ഏറ്റെടുക്കാൻ പറ്റുമെന്നുള്ളതിനെ ഇതാണ് ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടിയിട്ടാണ് ഞാൻ അച്ഛനോട് പറഞ്ഞതും അന്നേരം ഇത് ഇങ്ങനൊരു റിപ്പീറ്റ് ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. നമുക്ക് ഈ കുഞ്ഞുങ്ങളെ എല്ലാം സമീപിക്കണം. സമീപിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ വരാത്തത്, നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുന്നു ഇല്ല എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അന്നേരമാണ് ഈ ക്ലാഷ് വന്നത്. തിരുമേ എനിക്ക് അവരെ എല്ലാം കോണ്ടാക്ട് ചെയ്യാനോ അപ്പോൾ ഇങ്ങനൊരു പുതിയ ഇടവക രൂപം കൊള്ളുന്നതുകൊണ്ട് അതൊന്ന് ഓർഗനൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ അങ്ങ് നഷ്ടപ്പെട്ടു. പക്ഷേ നിങ്ങൾ വളരെ സാഹസത്തോടുകൂടി ഈ കുഞ്ഞുങ്ങളാരും പള്ളിയിൽ വരാതിരിക്കാൻ പത്താം ക്ലാസ് പഠിച്ചാലും കോളേജിൽ പോയാലും അവരിതിനെ വിടാൻ പാടില്ല. അതിനുള്ള കാരണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന്. ഇപ്പം നമുക്ക് 2 വിങ്ങുകളുണ്ട്, ഒന്ന് സയൻസ്. ആ സയൻസ് വളർന്ന് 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 ദൈവമില്ല എന്നവർ പറയാൻ പോകുന്നു. പിന്നെ ഒന്ന് റിലീജിയൻ, അത് പറയുന്നതല്ല ദൈവമുണ്ട്. എങ്ങനെ നമ്മൾ കണ്ടുകൂടെ എങ്ങനെ ഇതിലേതാ ശരി, ദൈവമുണ്ടോ ഇല്ലയോ? നിങ്ങളും നമ്മളെല്ലാവരും പകുതി ദൈവം കണ്ടേക്കും അല്ലെങ്കിൽ ഉണ്ട് എന്ന് നമ്മൾ ഇങ്ങനെ വിചാരിക്കും. പക്ഷേ 100% ദൈവം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നവരല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ല. ഇനിയും ദൈവമുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അതായത് ഒരു ഏറ്റവും അടിസ്ഥാനമായ ഏറ്റവും ചെറുതും അടിസ്ഥാനമായ ഒരു വസ്തു എന്ന് പറയുന്നത് ആറ്റമാണെന്ന് കണ്ട BC 460 ഒരു ഗ്രീക്ക് ഫിലോസഫർ ഒന്ന് പറഞ്ഞു. ആൾക്കാരതങ്ങ് വിശ്വസിച്ചു അങ്ങനെയാണ്. പക്ഷേ അതിനെക്കുറിച്ച് പിന്നീടൊരു പഠനം നടത്തി. അത് കാലങ്ങൾക്ക് ശേഷമാണ് പിന്നെ അതിനകത്ത്
ഇലക്ട്രോൺ ഉണ്ട്, പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്, അങ്ങനെ മൂന്ന് ഘടകങ്ങൾ കൂടി ഒന്നായിരിക്കുന്നതാണ്. അത് മൂന്നും ഒന്നായിരിക്കുന്നിടത്തോളം കാലം അത് നശിക്കത്തില്ല, അത് ഒന്നായിരിക്കില്ല. അപ്പോൾ ഇതിനൊക്കെ മുമ്പ് റിലീജിയൻ അത് കണ്ടുപിടിച്ചു. ദൈവം എന്ന് പറയുന്നത് തൃത്വമാണ്, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്. പക്ഷെ അതിനെക്കുറിച്ച് വലിയ തിസിസൊന്നും എടുക്കാൻ പോയിട്ടില്ല. അവർക്ക് അവരുടെ അനുഭവം കൊണ്ട് അത് മനസ്സിലാക്കിയത് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് മൂന്നാണ്. ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ലൗകികമായ പേരായതുകൊണ്ടാണ് നമുക്ക് സംശയം. പിതാവാണോ വലിയവൻ, പുത്രനാണോ വലിയവൻ, പരിശുദ്ധാത്മാവാണോ വലിയവൻ? അവരുടെ ഇടയിൽ അങ്ങനെ ഒരു ചിന്തയില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ ഇടയിൽ അങ്ങനൊരു ചിന്തയേ ഇല്ല. പിന്നെ ഈ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് പറയാനുള്ള കാരണം, മനുഷ്യരായ നമുക്ക് ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞേ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഇടയിൽ എങ്ങനെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നുള്ള പേരുണ്ടെന്നുള്ളത് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. അവരെ എന്നും യാതൊരു കാരണവശാലും പിണങ്ങിപ്പോകാതെ ഒന്നായിട്ട് എന്നേക്കും ശാശ്വതമായിട്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് അവർ ദൈവം സർവശക്തനാണെന്ന് പറയുന്നതും, ദൈവം സർവജ്ഞാനിയാണെന്ന് പറയുന്നതും, എല്ലാ എന്തെല്ലാം ഗുണങ്ങൾ പറയുന്നുണ്ടോ അതെല്ലാം ഒരു നാളും ഇടർച്ച വരാതെ ഒന്നായിട്ടിരിക്കുന്നത് കൊണ്ടാണ്. അതേ തൃത്വത്തിലാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ തൃത്വം നമ്മളിൽ വരുമ്പോൾ പിതാ ദേഹം ദേഹി ആത്മാവ്. അപ്പോൾ ഇവ മനുഷ്യനെ സൃഷ്ടിച്ച സ്വന്തം രൂപത്തിൽ സദൃശ്യത്തിലുമാണെങ്കിൽ നമ്മൾ ദൈവങ്ങൾ, നമ്മൾ തന്നെ ആദ്യം മനുഷ്യൻ ദൈവമായിരുന്നു. അപ്പോൾ ദൈവം, ഞാൻ എൻ്റെ ഒരു സംശയമാണ് ഞാൻ പറയാം, ദൈവം ആദ്യം ആദാമിനെ ഏകനായിട്ടാണ് സൃഷ്ടിച്ചത്. എന്തിനാ മറ്റതെല്ലാം ഇണയായിട്ട് സൃഷ്ടിച്ചു, ആദാമിനെ ഏകനായിട്ട് സൃഷ്ടിച്ചു? കാരണം ഈ പ്രപഞ്ചം മുഴുവൻ നോക്കി നടത്തുവാൻ ദൈവമായ ഒരുവൻ മാത്രമുണ്ടെങ്കിൽ, ഈ ഈ സൃഷ്ടിച്ചിരിക്കുന്ന ഭൂമിയെ നോക്കി നടത്തുവാൻ ആദാം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മതിയായിരുന്നു. അതിനും ദൈവത്തിൻ്റെ സകല ശക്തികളും ദൈവത്തെപ്പോലെയായിരുന്നു. അപ്പോൾ ആദ്യം ഏദൻ തോട്ടത്തിലായിരുന്ന ആദാം ദൈവതുല്യനായിരുന്നു. അവൻ എന്താഗ്രഹിച്ചാലും അത് നടക്കുമായിരുന്നു. അങ്ങനെ ഈ മറ്റ് ജീവജാലങ്ങളൊക്കെ നോക്കി നടക്കുമ്പോഴാണ് അവൻ തോന്നിയത്, ഓ ഞാൻ തന്നെ ഇങ്ങനെ ശരിയായല്ലോ എന്ന് പറഞ്ഞ് അവൻ്റെ ആഗ്രഹം തോന്നിയപ്പോഴാണ് അവൻ്റെ ആഗ്രഹത്തിൻ്റെ, അല്ല ദൈവമല്ല, അന്നേരം ആദാം ദൈവമാണ്, ദൈവസ്വരൂപമാണ്, അവൻ്റെ ആഗ്രഹം എല്ലാം സാധിക്കും. അങ്ങനെ ആഗ്രഹിച്ചപ്പോഴാണ് അവളെ സൃഷ്ടിക്കപ്പെട്ടത്. അവിടെ നിന്നാണ് മനുഷ്യന് താഴേക്ക് പോയത്. അതുവരെയും അവൻ സത്യം അറിഞ്ഞ് ജീവിക്കുന്നവനാണ്. പറദീസ എന്ന് പറയുന്നത് സത്യത്തിൻ്റെ നാടാണ്. ആ സത്യത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യന് സത്യം നഷ്ടപ്പെട്ടു. കാരണം എന്താ? അവൻ വിവാഹിതനായി, അവൻ മറ്റ് വികാരങ്ങളായി, അതെല്ലാം. ഇനി അത് പറയപ്പെട്ടാണ് ദൈവം സ്വന്തം രൂപത്തിനും സാദൃശ്യത്തിനും മനുഷ്യനെ സൃഷ്ടിച്ചല്ലോ. അപ്പം ദൈവത്തിൻ്റെ ലൈക്കിനെസ് എന്ന് പറയുന്നതാണ് തൃത്വം എന്ന് പറയുന്നത്. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് തൃത്വം. ദൈവത്തിൻ്റെ ഇമേജ് എന്ന് പറയുന്നത് ദൈവം ഇവയെല്ലാം സൃഷ്ടിച്ചു, അതിന് വേണ്ടതെല്ലാം ഒരു ചെലവില്ല, ഒരു പൈസയും വാങ്ങിക്കാതെ, ഒരു ഇതുമില്ലാതെ എല്ലാവർക്കും അത്യാവശ്യമായ സാധനങ്ങളെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പം ദൈവം മനുഷ്യനോട് പറഞ്ഞു, ഈ സൃഷ്ടിച്ചിരിക്കുന്നതെല്ലാം ഓരോ ദിവസത്തെയും സൃഷ്ടി കഴിഞ്ഞുകൊണ്ട് ദൈവം പറഞ്ഞു, ഇത് നല്ലതാണ്, നല്ലതെന്ന് സർട്ടിഫൈ ചെയ്യും. ഞാൻ നല്ലതെന്ന് സർട്ടിഫൈ ചെയ്യുന്നതിന് നിങ്ങളാരും നല്ലതും തീയതിമാറ്റം തരംതിരിക്കരുത്. അതാണ് ഇപ്പം ഈ വേദസ്വത്തിൽ പറഞ്ഞിരുന്നത്, നന്മ തിന്മകളുടെ ഒരു അറിവിൻ്റെ വൃക്ഷഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്നതാരും നിങ്ങൾ മരിക്കും. അപ്പോൾ നമ്മളിപ്പം നമ്മളെ ഇപ്പം പ്രതീക്ഷിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ആ ഒരു രാജ്യത്തിലേക്ക് നമ്മുടെ ഇടയിൽ ഇടർച്ച ഉണ്ടാകരുത്, നമ്മളെല്ലാം ഒന്നാണ് എന്ന് ചിന്തിച്ച് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എങ്ങനെയാണ് ഒന്നായിരിക്കുന്നു, അതുപോലെ നമ്മളെല്ലാവരും ഒന്നായിരിക്കണം. പക്ഷേ നമ്മളൊന്നാണ് അല്ല. അതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്, നമ്മുടെ തൃത്വമാണല്ലോ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞതുപോലെ, നമ്മൾ ദേഹം ദേഹി ആത്മാവെന്ന മൂന്ന് ശക്തികളാണ് നമ്മളുള്ളത്. അതിൽ ആത്മാവും ദേഹിയും കുറവുകളൊന്നും പറ്റത്തില്ല, പക്ഷേ ശരീരത്തിന് കുറവുകൾ പറ്റും. എന്താണ് ശരീരത്തിന് കുറവ്? ഈ വിറ്റാമിൻസും ദിവസവും വർക്ക് ജോലി ചെയ്യുന്നത് കൊണ്ട് വിറ്റാമിൻസും പിന്നെ ന്യൂട്രിയൻസും എല്ലാം നഷ്ടപ്പെടും. അത് റീക്ലെയിം ചെയ്യുക, അത് റിപ്ലിനിഷ് ചെയ്യുന്നത് ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്, ആഹാരവും വെള്ളവും കഴിക്കുന്നത് കൊണ്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യന് 14 വികാരങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒന്ന് നെഗറ്റീവ് ഒന്ന് പോസിറ്റീവാണ്. ഒന്ന് ആദ്യത്തെ ഡിസയർ എന്ന് പറയുന്നത് ആഗ്രഹം. ആഗ്രഹം ആഗ്രഹമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും തുല്യരാണ്. ആ ആഗ്രഹം വളർന്ന് സ്നേഹമായിട്ടോ അത്യാഗ്രഹമായിട്ടോ അഡിക്ഷനായിട്ടോ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ ദൈവികത നഷ്ടപ്പെടും. പിന്നെ നമ്മുടെ ഇടയിൽ ഇടർച്ച ഉണ്ടാവും. കാരണം ഞാനൊരു നിലയിലാണ് നിൽക്കുന്നത്, എൻ്റെ അടുത്ത എൻ്റെ മകൻ വേറെ നിലയിലാണ് നിൽക്കുന്നത്, അതിൻ്റെ അടുത്താൾ വേറെ നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ പിന്നരായി നമ്മൾ തമ്മിൽ ചേർന്നില്ല. കാരണം നമ്മൾ കുടിയിരിക്കുന്ന വികാരം അത്തരമാണ്. അങ്ങനെയുള്ളതായ വികാരങ്ങൾ രണ്ട് വിധത്തിലാണ് നമ്മളെ ബാധിക്കുന്നത്. ഒന്ന്, ഇത് വളർന്നതനുസരിച്ച് നമ്മുടെ ഡി എൻ എയിൽ അത് വ്യത്യാസം വരും. ആ ഡി എൻ എ കൊണ്ടാണ് നമ്മൾ മക്കളെ ജനിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ ഏത് മാനസിക അവസ്ഥയിലായിരിക്കുന്നു ആ അവസ്ഥയിൽ മക്കളെ ജനിപ്പിച്ചാൽ അവർക്ക് കിട്ടുന്നത് ഈ മാനസിക അവസ്ഥയാണ്. അവരെ കുറ്റം കുട്ടികളെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. കാരണം നിങ്ങൾ പകർന്നു കൊടുത്ത നമ്മൾ പകർന്നു കൊടുത്ത വികാരം അതാണ്. അതേസമയം നമ്മൾ സാധാരണ ഈ ഡിസയറായിട്ട് തന്നെ കണക്കാണെങ്കിൽ എല്ലാവരും തുല്യരായിരിക്കും, നല്ല മനുഷ്യരായിരിക്കും എല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇടർച്ച ഉണ്ടാകുന്നത്. ഇനി രണ്ടാമതായി വരുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ വികാരങ്ങൾ മാറുന്നതനുസരിച്ച് നമുക്ക് രോഗങ്ങൾ ഉണ്ടാകും. കാര്യം ടെൻഷൻ ഉണ്ടാകും. ആ ടെൻഷനിൽ നിന്ന് ആ ഗ്രേഡ് കൂടുന്നതനുസരിച്ച് ആ ടെൻഷൻ അനുസരിച്ച് നമ്മൾ രോഗികളാകും. അപ്പോൾ രോഗം നമ്മുടെ ഈ വികാരങ്ങളിൽ നിന്ന്. പിന്നെ ഡിസയർ എന്ന് പറയുന്നത് ഇങ്ങനെ വളരുന്നതനുസരിച്ച് നമുക്ക് മറ്റ് 7-6 വികാരങ്ങൾ കൂടെയുണ്ട്. അതാണ് സാറ്റിസ്ഫാക്ഷൻ, ചാസ്റ്റിറ്റി, പേഷ്യൻസ്, ഹ്യൂമിനിറ്റി, ജനറോസിറ്റി, വിജിലൻസ്. അത് ചിലപ്പോഴത് അതിൻ്റെ ഡിസ്കണ്ടൻറ്റ്, സെക്ഷുവാലിറ്റി, ആങ്കർ, പ്രൈഡ്, എൻവി, ലേസിനസ്. ഇത് ഈ സാറ്റിസ്ഫാക്ഷൻ ഈ ഡിസയർ വളരുന്നതനുസരിച്ച് ഈ മറ്റു വികാരങ്ങളും അതുപോലെ അതേ ഗ്രേഡിൽ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ സാധാരണ ഒരു മനുഷ്യന് വലിയ ദേഷ്യമൊന്നും കാണത്തില്ല, അസൂയ കാണത്തില്ല, ഇതൊന്നുമില്ല. അപ്പോൾ അവരിൽ നിന്നുണ്ടാക്കുന്ന കുട്ടികൾക്കും അങ്ങനെ ഉണ്ടാക്കും. ഏകദേശം നമുക്ക് നമ്മളൊരു അത്യാഗ്രഹിയോ അഡിക്ഷനോ നേടിയ ആളാണെങ്കിൽ നമ്മുടെ ഈ വികാരങ്ങളെല്ലാം ഉച്ചത്തിലാണ് നിൽക്കുന്നത്. വളരെ ദേഷ്യക്കാരനായിരിക്കും, വലിയ അഹങ്കാരികളായിരിക്കും, അസൂയുള്ളവരായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ പകർന്നാൽ നമ്മൾ ഏതവസ്ഥയിലായിരിക്കുന്നു ആ അവസ്ഥയിലാണ് കുട്ടികളെ ജനിപ്പിക്കുന്നത്. ആ കുട്ടികൾ അങ്ങനെ ആയിപ്പോ. ഇനി ഡി എൻ എയിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ പോയി ഒരു ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഒരു റിസർച്ചും കിട്ടത്തില്ല. അവരിപ്പോഴും റിസർച്ചിലാണ്. ഡി എൻ എക്കാർ പറയുന്നത് ഡി എൻ എക്ക് അങ്ങനെ മ്യൂട്ടേഷൻ ഉണ്ടാകത്തില്ല, കെമിക്കൽ മ്യൂട്ടേഷനെ ഉണ്ടാകത്തുള്ളൂ. കെമിക്കൽ മ്യൂട്ടേഷൻ ഉണ്ടായാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് റിപ്പയർ ചെയ്യും. എന്നാൽ ഈ ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന എപ്പിജെനെറ്റിക്സ് എന്ന് പറഞ്ഞൊരു വേർഡ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവർ പറയുന്നത് ഈ വികാരങ്ങൾക്ക് നമ്മുടെ ഡി എൻ എ ഇത് ചെയ്യാൻ പറ്റും, മുട്ടേറ്റ് ചെയ്യാൻ പറ്റും. ആ അതാണ് അടുത്ത ജനറേഷൻ പറഞ്ഞു കൊടുക്കുന്നത്. എപ്പിജെനെറ്റിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ളതായ ഡി എൻ എ എല്ലാം ഒരേ ഒന്നായിട്ടാണ് എഴുതി, ഒരു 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 വ്യത്യാസമില്ല. പക്ഷെങ്കിൽ അത് ഓരോ അവയങ്ങളിലും അത് പ്രത്യേകം പ്രത്യേകം കവർ ചെയ്യും. ആ പ്രത്യേക ആ അവയത്തിന് ആവശ്യമുള്ള മാത്രമേ തുറന്നു വെച്ചിരിക്കത്തുള്ളൂ. അപ്പം ആറിനെ ചെന്നിട്ട് ഇത് വായിച്ചിട്ട് പിന്നെ കരളിനുള്ള ഇൻഫർമേഷൻ കൊടുക്കും. അത് കരളിൻ്റെ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കികൾ എല്ലാം മൂട്ടി വെച്ചിരിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇത് പക്ഷേ നമ്മുടെ വികാരങ്ങൾ മാറുന്നതനുസരിച്ച് ഇത് വ്യത്യാസം വരും. ആ വ്യത്യാസം വരുന്നതനുസരിച്ച് നമ്മുടെ ഡി എൻ എക്ക് വ്യത്യാസം വരും. ആ ഡി എൻ എയാണ് നമ്മൾ പകർന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ ജനിക്കുന്നതായ കുഞ്ഞുങ്ങൾ ആ സ്വഭാവമായിരിക്കും. അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കുഴപ്പം തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എന്താണ്, ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു കുട്ടി കല്യാണം കഴിച്ചു, ഒരു കുട്ടി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കണം. എനിക്ക് കുഞ്ഞു വേണം, അതെങ്ങനെയായിരിക്കണം, ആരെ പോലിരിക്കണം, ദൈവത്തെ പോലെ, യേശു ക്രിസ്തുവിനെ പോലെ ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ധ്യാനത്തിലും യേശു ക്രിസ്തുവിനെ ധ്യാനിച്ച് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരും. ആ ഞാൻ ദൈവത്തോടെ അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ ജനിപ്പിക്കും.
ജനിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ യേശു ക്രിസ്തുവിനെ അത്രയുമായില്ലെങ്കിൽ തന്നെ ഒരു നല്ല കുഞ്ഞായിരുന്നു, നല്ല കുട്ടിയായിരുന്നു. അങ്ങനെ കുട്ടികളെ ജനിപ്പിക്കണം. അതാണ് ഞാൻ കണ്ടിരിക്കുന്ന ഒരു മാർഗം. അത് ഒന്നാമത്തെ ഘടകം, ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് വിവാഹം കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാലമാണ്. ആ സ്ഥലത്ത് ആ സമയത്താണ് നമുക്ക് ഈ മാനസാന്തരം ഉണ്ടാകുന്നത്. ആ മാനസാന്തരത്തിൽ കൂടി ജനിച്ചിട്ടുള്ളവരാണ്. ഞാൻ ഉദാഹരണം പറയാം, ശമുവേൽ പ്രവാചകൻ. ശമുവേൽ പ്രവാചകൻ്റെ അമ്മ എത്രയോ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഒരു മകൻ ഉണ്ടാകുന്നത്. ആ മകൻ ആരായി? ഒരു പ്രവാചകൻ, യോഹനാൻ സ്നാപകൻ. എങ്ങനെയാണ് ജനിച്ചത്? മാതാപിതാക്കളുടെ പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നു. അവനൊരു ഇന്നും മരിച്ചു പോകാത്ത ഒരു വ്യക്തിയായിട്ട് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു പ്രവാചകനായിട്ട് തോന്നി. ഇനി ഞാൻ നടക്കുന്ന നിങ്ങളുടെ ഇതൊക്കെ വേദോത്സവത്തോട് ചേർത്തതല്ലോ, ഞാൻ വേറെ നടന്ന കാര്യം പറയും. ഇന്ന് കേരളത്തിലെ നിരീശ്വരവാദികളുടെ പിതാവാരാണ്? മൽപ്പാലച്ചൻ ഉപദേശം കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഏറ്റവും മുൻപന്തിയിൽ, നവീകരണത്തിന് വേണ്ടി ഏറ്റവും മുൻപന്തിയിൽ നിന്നത് കോകുലച്ചൻ്റെ മകൻ. അപ്പോൾ ഈ കോകുലച്ചൻ ഈ നവീകരണത്തിൻ്റെ പുറകെയാണ് പോയി. ആ സമയത്താണ് ഈ മകൻ ഉണ്ടാകുന്നത്. അവൻ ജനിച്ചു, അവൻ വളർന്നപ്പോഴും പിതാവ് പോകുന്നില്ല, ആ വഴിക്കും പോയി. അപ്പം അവന് ഒരു ദൈവവിശ്വാസിയാകാൻ പറ്റില്ല, നിരീശ്വരവാദിയായി. അപ്പം ആ അച്ഛൻ്റെ ആ പിതാവിൻ്റെ മനസ്സിൽ കൂടി കടന്നു പോയത് ഡി എൻ എയിൽ വന്ന വ്യത്യാസം കൊണ്ട് സംഭവിച്ചതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയും യാക്കോബിൻ്റെ ചരിത്രമെടുത്ത് നോക്കാം. യാക്കോബ് പുള്ളിയും പുരാനും നിലവുള്ള ആട്ടുകളെ ജനിപ്പിച്ചത് എങ്ങനെ? അതിതുപോലല്ലേ, ആടുകളെ ഇണ ചേരുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് അവിടെ കമ്പില് പിന്നെ വെള്ള വരെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് അത് കണ്ടുകൊണ്ട് ഇടയിലെന്നപ്പോൾ ഉണ്ടായതല്ല പുള്ളിയും കുരാനും നിറമുള്ളത്. അപ്പം നമുക്ക് വേദപുസ്തകത്തിനൊക്കെ എക്സാമ്പിൾസ് ഉണ്ട്. പക്ഷെ നമ്മളാരും അതിനെക്കുറിച്ച് ബോധമുണ്ട്. നമ്മൾ നമ്മുടെ വഴിക്ക് ഇങ്ങനെ അങ്ങ് പോകും. എനിക്ക് പറഞ്ഞ് മനസ്സിലായോ? സിമ്പിളാണ്, അത് കുറച്ച് തിയോളജിക്കലി എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകണമോ, പ്രാർത്ഥനയുള്ള മാതാപിതാക്കൾ ഉണ്ടാകണം. ആ അതാണ് അബദ്ധവശാലും നമുക്കൊരു കുഞ്ഞുങ്ങൾ ഉണ്ടാകരുത്. നമ്മളെല്ലാവരും ഒന്നായിട്ട് മത്തമ്മ ഉണ്ടാകോ, യാക്കോബായ ഉണ്ടാകും, അങ്ങനൊന്നുമില്ല, എല്ലാം ഒന്നായിരിക്കും. പക്ഷെ ആ രീതിയിൽ നമ്മുടെ മനസ്സ് മാറിയെങ്കിൽ മാത്രമേ പറ്റൂ. അത് നമ്മൾ മാത്രമാക്കിയപ്പോൾ ഒത്തവരെ നോക്കിയാൽ പറ്റും, എല്ലാവരും എല്ലാ മനുഷ്യരും ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥനയോടെയാണ് നമ്മൾ, ഞാൻ പറഞ്ഞ വിഷയത്തിൻ്റെ ചേർന്ന് നിൽക്കുന്നതാണ്. പ്രാർത്ഥനയോടെ ഇരിക്കണം. മക്കൾ എപ്പോഴും നന്നായിരിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. നിലവും അച്ഛൻ്റെ ബൈക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ നല്ല പ്രാർത്ഥനയോടുകൂടി അവരെ ജനിപ്പിക്കുകയും അവരെ വളർത്തുകയും ചെയ്യണം എന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ അവർ തെറ്റിപ്പോകത്തില്ല, അവർ പള്ളിയിൽ നിന്ന് പോകത്തില്ല, അവർ ആത്മീയമായതും ദൈവികമായതുമായ ചിന്തകളിൽ ജീവിക്കും എന്നാണ് ജോർജ്ജുകൾ പറഞ്ഞത്. Thank you everybody for coming today. Today the session was started off with a welcome from Sanichiji. So thank you Sanichiji for doing that for us. Then we shall go to Jason who started off the session. He was talking about grace and mercy and he had an inclusion of a few short people also that and the assumptions on that. That was interesting. Kind of lined out for us the difference between grace and mercy and what we must do as a true Christian, so that's a good thing. Next thing was Thirmini's message about safe and danger. Most of us, Thirmini's point was very fine and put up, saying that most of us assume that we are safe and, you know, tend to rest over there and, you know, assume that things will be fine, but it's always better to be ready for anything that happens. There is an old Latin saying that says amat victoria curam,
It basically says that victory favors those who take the pain. So basically it says that if you're prepared for any situation in your life, you will get ahead. So staying in the danger position is always safe. This is a very good point, mate. Thank you, Tirmini. Thank you for taking the time to come up with us after service in the St. Mary's Church. And I know it would have been tiring, but thank you for doing that for us, Tirmini. And next, I would like to thank George Uncle for the message about how our kids are dwindling in numbers in the church. I think he put a fine point out. He also said that there's this conflict between science and Christianity always. But there's a person named Francis Collins. He was the head of the Genome Project, is what I understand. So he had a great saying that one of the greatest tragedies of our time is this impression that has been created that science and religion have to be at war. So it's more of a coexistence that will help us get ahead of that, but nobody thinks that way is the sad point of it. But that was also a very nice message, trying to get our kids back into church and maybe finding new ways and avenues. Maybe we also need to evolve a bit as a church to get that done. Next, I would like to thank Irene and for conducting the games. Very important because it's generally tends to go down when you're having a long session throughout the day, but that boosts our energies and gets everybody's energy levels up, which is a great thing to do. Also, we have to thank Robin Achin for coming back from there. And we have to thank the managing committee members for making sure everything was set up. Sure, we had our pizzas today. Thank you, Sajid. So, we hope to have more sessions like this in the future, and hopefully, we'll see a larger crowd, and maybe both the churches can get involved in the next time. Thank you.